നീതിമാന്മാർ വിശപ്പ് അനുഭവിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. ദുഷ്ടരുടെ അതിമോഹത്തെ അവിടുന്ന് നിഷ്ഫലമാക്കുന്നു. സുഭാഷിതങ്ങൾ 10-ാം അധ്യായം 3-ാം തിരുവചനം. ഇന്നേ ദിവസം ഈ ദിവസത്തിലെ ഡേറ്റ് ഇട്ട് നമ്മൾ നിയോഗം സമർപ്പിച്ച് 33 തവണ ഇന്നേ ദിവസം ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവവചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിൽ ദൈവത്തിൻ്റെ അത്ഭുതവും അടയാളവും സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ അത്ഭുതം നടക്കുമെന്ന ബോധ്യത്തോടെ ഈ വചനം ഇന്നേ ദിവസം 33 തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.